അച്ഛന്റെ പ്രായം കുറയ്ക്കാനായി ഒരു മകൻ സ്വയം വൈദ്യ പരീക്ഷണങ്ങൾക്ക് വിധേയനായ കഥകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സംസാര വിഷയമായിരിക്കുന്നത്. പ്രായം കുറയ്ക്കാനുള്ള പരീക്ഷണങ്ങൾക്കായി ഓരോ മാസവും കോടികൾ മുടക്കുന്ന കാലിഫോർണിയ സ്വദേശിയായ ബ്രയാൻ ജോൺസൺ ഒരു കമ്പനിയുടെ ഉടമയാണ്. 45-കാരനായ ഇദ്ദേഹം തന്റെ പ്രായത്തെ കുത്തനെ കുറയ്ക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഫിറ്റ്നസ് നിലനിർത്താൻ അദ്ദേഹം വളരെ കർശനമായ ഒരു ദിനചര്യയാണ് പിന്തുടരുന്നത്. കൂടാതെ ഓരോ വർഷവും $2 മില്യൺ, അതായത് ഏകദേശം 16 കോടി രൂപയോളമാണ് അവരുടെ ആരോഗ്യത്തിനായി ചെലവഴിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രായം കുറക്കുന്നതിന്റെ ഭാഗമായി മറ്റൊരു പരീക്ഷണത്തിന് കൂടി അദ്ദേഹം വിധേയനായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു അഭിമുഖത്തിൽ ബ്രയാൻ പറയുന്നത് തനിക്ക് 37 വയസ്സുള്ള ഒരാളുടെ ഹൃദയവും 28 വയസ്സുള്ള ഒരാളുടെ ചർമ്മവും ഉണ്ടെന്നാണ്. അതേസമയം എന്റെ ശ്വാസകോശവും ഫിറ്റ്നസ് ലെവലും 18 വയസ്സുള്ള ഒരു ആൺകുട്ടിയുടേതാണ്. ഇതെല്ലാം ഞാൻ പ്രത്യേകം സപ്ലിമെന്ററി മരുന്നുകളും കഴിക്കുന്നുണ്ട്. തന്റെ 17 വയസ്സുള്ള മകൻ ടാൽമോജിനെയും 70 വയസ്സുള്ള പിതാവ് റിച്ചാർഡിനെയും ചേർത്തുകൊണ്ടുള്ള ഒരു രക്ത കൈമാറ്റമാണിപ്പോൾ ഇദ്ദേഹം നടത്തുന്നത്. മകന്റെ ശരീരത്തിലെ രക്തത്തിൽ നിന്നും പ്ലാസ്മ വേർതിരിച്ചെടുത്ത് അത് ബ്രയാൻ ജോൺസന്റെ ശരീരത്തിൽ കുത്തിവെക്കുന്ന ചികിത്സാ രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. ടെക്സാസിലെ മെഡിക്കൽ സ്പായിലാണിപ്പോൾ ബ്രയാൻ ജോൺസന്റെ പ്രായം കുറക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മകന്റെ ശരീരത്തിൽ നിന്നും 1 ലിറ്റർ രക്തം ശേഖരിച്ചാണ് ബ്രയാൻ ജോൺസന്റെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള രക്ത ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്നത്. മകൻ ആദ്യം നൽകിയ 1 ലിറ്റർ രക്തത്തിൽ നിന്ന് ചുവന്ന വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, ലിക്വിഡ് പ്ലാസ്മ തുടങ്ങിയ രക്തഘടകങ്ങളെ വേർതിരിച്ചെടുക്കുന്നു. പ്ലാസ്മ ചികിത്സയ്ക്കായി ജോൺസന്റെ സ്വന്തം രക്തം വേർതിരിച്ചെടുക്കുകയും അതിനുശേഷം മകന്റെ രക്തം ജോൺസന്റെ സിരകളിലേക്ക് മാറ്റുകയും ചെയ്യും. ഇതേ പ്രക്രിയ ജോൺസന്റെ പിതാവിനോടും ആവർത്തിച്ചു. എല്ലാത്തിലും 3 തലമുറക്കിടയിൽ രക്തം കൈമാറ്റം ചെയ്യപ്പെട്ടു. ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രായത്തിൽ നിന്നും ശാരീരികമായി പ്രായം 2 വർഷത്തിനുള്ളിൽ 5 വയസ്സ് കുറഞ്ഞിട്ടുണ്ട്. കൂടാതെ 28-കാരന്റെ ചർമ്മവുമാണത്രേ ഇപ്പോൾ ഇദ്ദേഹത്തിനുള്ളത്. എന്നിരുന്നാലും ഇത് മനുഷ്യരുടെ ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സയ്ക്ക് അനുയോജ്യമാണെന്ന് ഇപ്പോൾ കരുതുന്നില്ലെന്നാണ് US ലോസ് ഏഞ്ചൽസിൽ സിറ്റി ഓഫ് ഹോപ്പ് മെഡിക്കൽ സെന്ററിലെ ബയോകെമിസ്റ്റായ ചാൾസ് ബ്രെന്നർ പറയുന്നത്.